ഇന്ന് ഐ എസ് എല്ലിൽ നടക്കാൻ പോകുന്നത് കേരള ബ്ലാസ്റ്റേഴ്സും ഈസ്റ്റ് ബംഗാളും തമ്മിലുള്ള മത്സരമാണ്. നമുക്കറിയാം, ഓൾറെഡി ആദ്യ പാദത്തിൽ ഈസ്റ്റ് ബംഗാളിനെ ബ്ലാസ്റ്റേഴ്സ് നേരിട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു മത്സരം സമനിലയിലാണ് പിരിഞ്ഞിട്ടുണ്ടായിരുന്നത്, 1-1. ഈ ഈസ്റ്റ് ബംഗാളിനെതിരെ നടന്നിട്ടുണ്ടായിരുന്ന മത്സരത്തിൻ്റെ രണ്ടാം പകുതി തൊട്ടാണ് ബ്ലാസ്റ്റേഴ്സിന് ഇംപ്രൂവ് ആയി തുടങ്ങിയത്, അല്ലെങ്കിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ കളി ശൈലിയിൽ തന്നെ മാറ്റം വന്നിട്ടുള്ളത്. തുടർന്നുള്ള എല്ലാ മത്സരങ്ങളിലും അത്തരം ഒരു പ്രസ്സിങ് ഗെയിമാണ് ബ്ലാസ്റ്റേഴ്സ് മറ്റു ടീമുകളോടൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നതും അതിനനുസരിച്ച ഫലങ്ങളും ബ്ലാസ്റ്റേഴ്സിന് ലഭിച്ചിട്ടുണ്ടായിരുന്നു. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ, ഈസ്റ്റ് ബംഗാളിനെതിരായിട്ടുള്ള രണ്ടാം പകുതിക്ക് ശേഷമാണ് ബ്ലാസ്റ്റേഴ്സ് ഇത്തരം ഒരു കളി ശൈലിയിലേക്ക് കൺവേർട്ട് ആകുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്ന ഏകദേശം ഒരു ടീം തന്നെയായിരിക്കും ഈ ഒരു മത്സരത്തിനും ഇറങ്ങാൻ സാധ്യതയുള്ളത്. ബക്കരി കോനയുടെ കാര്യം ഇപ്പോഴും സ്ഥിരീകരിച്ചിട്ടില്ല, എങ്കിൽ പോലും റിപ്പോർട്ടുകൾ പ്രകാരം അദ്ദേഹം ഫുള്ളി ഫിറ്റ് അല്ല. അതുകൊണ്ട് തന്നെ ഇന്നത്തെ മത്സരത്തിൽ ഇറങ്ങുമോ എന്നുള്ളത് കണ്ടു തന്നെ അറിയണം. കഴിഞ്ഞ മത്സരത്തിൽ നിന്ന് മാറ്റം എന്ന് പറയാന് ലാൽവാദാരക്ക് പകരം നിഷു കുമാർ തന്നെ തിരിച്ചെത്തും. അദ്ദേഹത്തിന്റെ പരിക്കൊക്കെ ഏകദേശം പൂർത്തിയായിട്ടുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹം ഫുള്ളി ഫിറ്റ് ആണ് എന്നുള്ളത് തന്നെയാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അതേസമയം മറ്റൊരു സംശയം ആരാധകർക്കുള്ളത് ജുവാൻ്റെ ഏത് പൊസിഷനിൽ കളിപ്പിക്കും എന്നുള്ളതാണ്. തീർച്ചയായിട്ടും അദ്ദേഹം മത്സരത്തിനുണ്ട്, പക്ഷേ അദ്ദേഹം ഒരു സബ്സ്റ്റിറ്റ്യൂഷൻ ആയിട്ടായിരിക്കും മത്സരത്തിൽ ഇറങ്ങാൻ കൂടുതൽ സാധ്യത ഉള്ളത്, കാരണം ആദ്യ മത്സരമല്ലേ. അതേസമയം ഡിഫൻസീവ് മിഡിൽ ജിക്സൺ സിംഗ് വളരെ ഫോമിലാണ്, അതേസമയം നമ്മുടെ വിസൻ്റെ തോമസും ഫോമിലാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഒരു മാറ്റം വരുത്താൻ സാധ്യതയില്ല. നമ്മുടെ ഡിഫൻസാണ് വളരെ മോശമായിട്ടുള്ളത്, അവിടേക്ക് ആയിരിക്കാം കൂടുതൽ സാധ്യത, അല്ലെങ്കിൽ കൂടുതൽ ചാൻസ് നമ്മുടെ ജുവാൻ്റെക്ക് ഉള്ളത്. നമുക്കറിയാം കിബുവി കുനയും ഈ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ഇദ്ദേഹം പല പൊസിഷനിലും കളിക്കാൻ കെലിപ്പുള്ള താരമാണ്, അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിൽ എനിക്ക് വിശ്വാസമുള്ളത് എന്നുള്ളത്. ഇനിയിപ്പോൾ ഹൂപ്പർ മുറയ ഒരു കോമ്പിനേഷൻ, അല്ലെങ്കിൽ ഹൂപ്പർ സെക്കൻഡ് സ്ട്രൈക്കറായിട്ടും മുറയ ഒരു സ്ട്രൈക്കറായിട്ടുമുള്ള ഒരു കോമ്പിനേഷനിൽ മാറ്റമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡിഫൻസിലേക്കോ അല്ലെങ്കിൽ മിഡ്ഫീൽഡിലേക്കോ ജുവാൻ്റെ ഇറങ്ങാൻ സാധ്യതയുണ്ട്. നമുക്ക് എന്തായാലും കണ്ടു തന്നെ അറിയാം, ഇന്നത്തെ മത്സരത്തിനായി കാത്തിരിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടമാക്കി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വലിയൊരു കമൻറ്റ് തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും.